കെ സച്ചിദാനന്ദൻ്റെ ഗാന്ധിയും കവിതയും എന്നൊരു കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. ഗാന്ധിയും കവിതയും ഒരു കണക്ഷൻ ഇല്ലാത്തതാണ്, ബട്ട് വിൽ സീ ദാറ്റ് ബ്യൂട്ടിഫുള്ളി ഇൻ ദ പോയം. ഒരു ദിവസം മെലിഞ്ഞ ഒരു കവിത ഗാന്ധിയെ കാണാനെത്തി. ഗാന്ധിയെ കാണാൻ ആശ്രമത്തിലെത്തി. ഒരു ദിവസം മെലിഞ്ഞ ഒരു കവിത ഗാന്ധിയെ കാണാൻ ആശ്രമത്തിലെത്തി. കുനിഞ്ഞിരുന്ന് രാമനിലേക്കുള്ള നൂൽ നോൽക്കുകയായിരുന്നു ഗാന്ധി. കുനിഞ്ഞിരുന്ന് രാമനിലേക്കുള്ള നൂൽ നോൽക്കുകയായിരുന്നു ഗാന്ധി. താൻ ഒരു ഭജനയാകാത്തതിൽ ലജ്ജിച്ച് വാതിലിൽ തിന്നുന്ന കവിതയെ ഗാന്ധി ആദ്യം ശ്രദ്ധിച്ചില്ല. താൻ ഒരു ഭജനയാകാത്തതിൽ ലജ്ജിച്ച് വാതിലിൽ തന്നെ നിന്ന കവിതയെ ഗാന്ധി ആദ്യം ശ്രദ്ധിച്ചില്ല. കവിത മുരടനക്കിയപ്പോൾ ഗാന്ധി നരകം കണ്ട തൻ്റെ കണ്ണടയിലൂടെ ഇടം കണ്ണിട്ട് നോക്കി ചോദ്യം ആരംഭിച്ചു. എപ്പോഴെങ്കിലും നൂൽ നൂറ്റിട്ടുണ്ടോ? തോട്ടിയുടെ വണ്ടി വലിച്ചിട്ടുണ്ടോ? വെളുപ്പിനെണീറ്റ് അടുക്കളയിൽ പുകയേറ്റിട്ടുണ്ടോ? എപ്പോഴെങ്കിലും പട്ടിണി കിടന്നിട്ടുണ്ടോ? കവിത മുരടനക്കിയപ്പോൾ ഗാന്ധി നരകം കണ്ട തൻ്റെ കണ്ണടയിലൂടെ ഇടം കണ്ണിട്ട് നോക്കി ചോദ്യം ആരംഭിച്ചു. എപ്പോഴെങ്കിലും നൂൽ നൂറ്റിട്ടുണ്ടോ? തോട്ടിയുടെ വണ്ടി വലിച്ചിട്ടുണ്ടോ? വെളുപ്പിനെണീറ്റ് അടുക്കളയിൽ പുകയേറ്റിട്ടുണ്ടോ? എപ്പോഴെങ്കിലും പട്ടിണി കിടന്നിട്ടുണ്ടോ? കവിത പറഞ്ഞു, ജനിച്ചത് കാട്ടിലായിരുന്നു, ഒരു നായാടിയുടെ വായിൽ. വളർന്നത് മുക്കുവത്തിയുടെ കുടിലിലും. എങ്കിലും പാട്ടല്ലാതെ ഒരു തൊഴിലും അറിയില്ല. കുറെ കാലം പാട്ടുപാടി കൊട്ടാരങ്ങളിൽ കഴിഞ്ഞു. അന്ന് വെളുത്തു കൊഴുത്തിരുന്നു. ഇപ്പോൾ തെരുവിലാണ് അരവയൽ. കവിതയാണ് പറയുന്നത്. കവിത പറഞ്ഞു, കവിത പറഞ്ഞു, ജനിച്ചത് കാട്ടിലായിരുന്നു, ഒരു നായാടിയുടെ വായിൽ. വളർന്നത് മുക്കുവത്തിയുടെ കുടിലിലും. എങ്കിലും പാട്ടല്ലാതെ ഒരു തൊഴിലും അറിയില്ല. കുറെ കാലം പാട്ടുപാടി കൊട്ടാരങ്ങളിൽ കഴിഞ്ഞു. അന്ന് വെളുത്തു കൊഴുത്തിരുന്നു. ഇപ്പോൾ തെരുവിലാണ് അരവയൽ. ഗാന്ധി പുഞ്ചിരിച്ചു പറഞ്ഞു, ഈ ഒടുവിൽ പറഞ്ഞ കാര്യം നല്ലത് തന്നെ. പക്ഷേ സംസ്കൃതം പറയുന്ന ശീലം മുഴുവനും ഉപേക്ഷിക്കണം. വയലിലേക്ക് ചെല്ലൂ, കർഷകർ സംസാരിക്കുന്നത് ശ്രദ്ധിക്കൂ. ഗാന്ധി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ഒടുവിൽ പറഞ്ഞ കാര്യം നല്ലത് തന്നെ. പക്ഷേ സംസ്കൃതം പറയുന്ന ശീലം മുഴുവനും ഉപേക്ഷിക്കണം. വയലിലേക്ക് ചെല്ലൂ, കർഷകർ സംസാരിക്കുന്നത് ശ്രദ്ധിക്കൂ. കവിത ഒരു വിത്തായി രൂപം മാറി വയലിലെത്തി. പുതുമഴ പെയ്ത് നിലമുഴുതു മറിക്കാൻ കൃഷിക്കാരനെത്തുന്ന ദിവസവും കാത്തു കിടന്നു. കവിത ഒരു വിത്തായി രൂപം മാറി വയലിലെത്തി. പുതുമഴ പെയ്ത് നിലമുഴുതു മറിക്കാൻ കൃഷിക്കാരനെത്തുന്ന ദിവസവും കാത്തു കിടന്നു. നമസ്കാരം.